ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. സൈക്കോളജി വിഭാഗമുണ്ട്, 2 ഡോക്ടേഴ്സ് ഉണ്ട്, 11 അംഗങ്ങൾ അടങ്ങുന്ന ഒരു ടീമാണ് നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തണം. വന്നിട്ടുള്ള നല്ലവരായ നാട്ടുകാരെയും നമ്മുടെ ചുറ്റുപാടുകളിലുള്ള അയൽവാസികളെയും എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. 2 വാക്ക് സംസാരിക്കാനായിട്ട് ഡോക്ടർ ശ്രീകല നായരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമസ്കാരം. ഈ സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മള് ഹോസ്പിറ്റലിനെ പറ്റിയും കൂടുതൽ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാതെ എന്തിനാണോ എല്ലാരും ഇവിടെ വന്നത് അതിനെപ്പറ്റി കൂടുതൽ പറയുന്നതായിരിക്കും നല്ല. അപ്പൊ എനിക്ക് നല്ലപോലെ മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങൾ ഡൽഹിയിൽ ഇരിക്കുന്നവരാണ്, പക്ഷെ ടിവിയിലും എല്ലാം കണ്ടിട്ട് എന്തുമാത്രം അഫക്റ്റഡ് ആയിരുന്നു എന്നുള്ളതിനെ പറ്റി ഒരു ചെറിയൊരു ഐഡിയ. ശരിക്കും പറഞ്ഞാൽ അത് അനുഭവിച്ചവർക്കേ അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്റെ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാല് പിന്നെ സൈക്കോളജി. അപ്പം നമുക്ക് മനസ്സിൽ ഉള്ള ബുദ്ധിമുട്ടുകൾ കുറച്ചൊക്കെ ഒന്ന് ഷെയർ ചെയ്താല് ഒരു എക്സ്റ്റെന്റ് വരെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പം ഇത് സംഭവിച്ചു പോയി. ഇതിനിപ്പോ നമുക്കത് അൺഡു ചെയ്യാൻ പറ്റുകയല്ല. ഇപ്പൊ അതിനെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുകയല്ല. അപ്പം ഇനി മുമ്പോട്ട് എങ്ങനെ ഇതിനെ നമുക്ക് ഫേസ് പിന്നെ നമ്മളെ കൂടുതൽ ഡൗൺ ആക്കാതെ എങ്ങനെ ഫേസ് ചെയ്ത് മുമ്പോട്ട് പോകാമെന്നുള്ളതിനെ പറ്റിയിട്ടൊരു ധാരണ എല്ലാവർക്കും ആവശ്യമാണ്. അല്ലെങ്കിൽ അവനവന്റെ വീടിരിക്കുന്നവിടത്ത് വീടില്ല, വെറുതെ സ്ഥലം മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെയൊക്കെ വാട്സപ്പിൽ ഒത്തിരി മെസ്സേജുകൾ ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ സമയത്ത് നമ്മുടെ കമ്മ്യൂണിറ്റി മുഴുവൻ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അന്നേരം ബാക്കിയുള്ള പൊളിറ്റിക്സും കാര്യങ്ങളും ഒന്നും അത്രയ്ക്ക് വന്നില്ല. എല്ലാവരും ക്ലബ്ഡായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ട്. അപ്പം അതേ പർപ്പസ് തന്നെ ഞാനിപ്പോഴും പറയുകയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ ഇതിനെ ബീറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ എല്ലാ സ്ഥലത്തും സംഭവിക്കാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പയ്യെ അതിൽ നമുക്ക് ഓവർകം ചെയ്യാനും പറ്റും. പക്ഷെ ബാക്കി നടന്ന സ്ഥലങ്ങളെക്കാട്ടിലും ഒക്കെ ഇപ്പം എന്താ പറയുക, കാശ്മീരിലുണ്ടായിട്ടുണ്ടായിരുന്നു, അതല്ലെങ്കിൽ ഉത്തരാഖണ്ഡിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ ആളുകൾക്ക് ഇതിനെക്കാട്ടിലും ഒക്കെ ഒത്തിരി സമയമെടുത്തു അതിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ആൾക്കാർക്ക്, മലയാളികൾക്ക് ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ വളരെ പെട്ടെന്ന് ഇതിൽ നിന്ന് വരാൻ പറ്റുന്നുണ്ട്. അതിന്റെ കാര്യം എനിക്ക് തോന്നുന്ന ഒരു യൂണിറ്റിയും കുറച്ചും കൂടെയൊക്കെ വിൽ പവർ ഉള്ളവരും പിന്നെ നമുക്ക് ലിറ്ററേറ്റ് എന്നുള്ളതിന്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പം ഈ സമയം തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോകും. പിന്നെ എന്ത് സഹായം ഞങ്ങളുണ്ട്, ഞങ്ങളിവിടെ 10 ദിവസം ഉണ്ടാവും. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലേഖയോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. അപ്പം താങ്ക് യു. നമുക്ക് നമ്മുടെ 2 വാക്ക് സംസാരിക്കാനായിട്ട്